തുമ്മിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഹംദു പറയണം, അത് ഉറക്കെ പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ തുമ്മിയാൽ എന്തു പറയണം? അൽഹംദുലില്ലാഹ് എന്ന് പറയണം. ഹദീസിൽ സ്ഥിരപ്പെട്ട 3 രൂപങ്ങളുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട 3 രൂപങ്ങളുണ്ട്. ഒരാൾ തുമ്മിയാൽ എങ്ങനെ പറയേണ്ടത്? അൽഹംദുലില്ലാഹ്, ഒന്നല്ലെങ്കിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അതല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ 3 രൂപവും ഹദീസുകളിൽ സ്ഥിരപ്പെട്ട രൂപങ്ങളാണ്.